ഹായ്, എൻ്റെ പേര് അശ്വതി. എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി നിങ്ങൾക്കറിയില്ലാത്ത എൻ്റെ വേണ്ടപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. എൻ്റെ വീട് കട്ടപ്പന അമ്പലക്കവലം മൈത്രി നഗർ എന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ രണ്ട് അനിയത്തിമാരുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം, അവരെയൊക്കെ പരിചയപ്പെടാം. ഇതെന്റെ അനിയത്തി ശിഖ. ഇവിടെ ഓസനാമില് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. പാട്ടൊക്കെ പാടും, ഷോസിനൊക്കെ പോകുന്നുണ്ട്. ഇതെന്റെ അമ്മ, അമ്മയുടെ പേര് പ്രിയ. അമ്മ ഹൗസ് വൈഫാണ്. കുറച്ച് തയ്യലും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അമ്മ പാട്ടൊക്കെ പാടും. അച്ഛനും അമ്മയിലും അമ്മയാണ് പാട്ട് പാടുന്നേ. പിന്നെ അമ്മയുടെ ഫാമിലിയിലുള്ള എല്ലാവരും പാട്ട് പാടും. പിന്നെ അമ്മയുടെ അമ്മയൊക്കെ ഭയങ്കര കലാകുടുംബക്കാരാണ്. ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഈശ്വരാനുഗ്രഹവും കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ സാധിച്ചതെന്ന് വിശ്വസിക്കുന്നു. ചെറുപ്പം പോലെ പാട്ട് പഠിക്കുന്നവരാണ്. അശ്വതിക്ക് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. വോയിസ് ഓഫ് ഇടുക്കിയുടെ ഗ്രാൻഡ് ഫൈനാൽ വരെ എത്തിയിരിക്കുകയാണ്. അതിന് എല്ലാവിധ പ്രോത്സാഹനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് രണ്ടു പേരെയും കൂടെ പരിചയപ്പെടുത്താനുണ്ട്. എൻ്റെ അമ്മയുടെ അമ്മ എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. ഒക്കെ അവരെ വിളിക്കാം. ഇതെൻ്റെ അമ്മയുടെ അമ്മയാണ്. ഇത് അമ്മയുടെ ചേച്ചി ഉഷേമ. ഇവരൊക്കെ നന്നായിട്ട് പാട്ട് പാടുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഈ കഴിവ് കിട്ടിയെന്ന് അമ്മ എപ്പോഴും പറയും. പഠിക്കുന്നത് ഇപ്പൊ ഞാൻ നിങ്ങളെ എൻ്റെ ക്ലാസ്സും ഫ്രണ്ട്സും ടീച്ചേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്താൻ പോവാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം.
ആശുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സെൻറ് ജോർജ് സ്കൂളിന് ഒരു ഗിഫ്റ്റഡ് പേഴ്സണായിട്ട് ഉള്ള കുട്ടിയാണ്. ഇനി ഉയരങ്ങളിൽ എത്തിച്ചേരാൻ അശ്വതിക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല. അവളെ ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. അശ്വതി ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. വോയിസ് ഓഫ് ഇടുക്കിയിൽ അശ്വതി വിൻ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ ഇത്രയും പേര് അശ്വതിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ക്ലാസ്സിലെ ഏതൊരു കാര്യത്തിനും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ചുണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ്സിലെ അലമ്പാനാണേലും പഠിക്കാനാണേലും ഉഴപ്പാനാണേലും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. വോയിസ് ഓഫ് ഇടുക്കി എന്ന പ്രോഗ്രാമിന് സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ഡിസംബർ മാസം 30-ാം തീയതി നടക്കുന്ന മഹാമേളയിൽ ഈ സ്കൂളിലെ വിദ്യാർത്ഥിന് അശ്വതി വിജയൻ മുൻനിരയിലെത്തി എന്നറിയുമ്പോൾ അതിയായ സന്തോഷവും അഭിനന്ദനവും രേഖപ്പെടുത്തുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ പഴയ സ്കൂളിലാണ്. ഓസനാമിലാണ് ഞാൻ 10 വർഷം പഠിച്ചത്. ഇവിടെ എനിക്ക് ഒരുപാട് സപ്പോർട്ടിങ് ആയ ടീച്ചേഴ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. നമുക്ക് അവരെയൊക്കെ കാണാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്കൂളിലാണ്. ഞാൻ 1 മുതൽ 10 വരെ ഇവിടെ ആണ് പഠിച്ചത്. എൻ്റെ ടീച്ചേഴ്സാണ് നിൽക്കുന്നത്. ഇവരൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ടായിരുന്നു. പഠിത്തത്തിലായാലും പാട്ടിലായാലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ്. അശ്വതി വിജയനെ കുറിച്ച് പറയുമ്പോൾ ഈ ഓസാന സ്കൂളിൻ്റെ മാത്രമല്ല ഇടുക്കി ജില്ലയുടെ തന്നെ അഭിമാന ഭാജനമാണെന്ന് പറയാം. ഇനിയും വരുന്ന ഗ്രാൻഡ് ഫിനാലയിൽ എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇപ്പം ഞങ്ങളെല്ലാവരും വളരെ അഭിമാനത്തോടുകൂടിയാണ് ഈ നിമിഷത്തിൽ നിൽക്കുക. കാരണം ഞങ്ങളുടെ എല്ലാം സ്കൂളിൻ്റെ ഒരു അഭിമാനമായ അശ്വതി വിജയൻ വോയിസ് ഓഫ് ഇടുക്കിയുടെ ഫൈനലിലെത്തി എന്ന വലിയ ചാരിതാർത്ഥത്തിലാണ് ഞങ്ങൾ നിൽക്കുക. ഫൈനലിലെത്തി നിൽക്കുന്ന ഈ നിമിഷത്തിൽ അശ്വതി വിജയനെ ഞങ്ങളുടെ സ്കൂളിൻ്റെ വക എല്ലാ ആശംസകളും നേരുന്നു. ഇടുക്കി വിഷൻ്റെ മ്യൂസിക് റിയാലിറ്റി ഷോയിലെ ഗ്രാൻഡ് ഫിനാലയിലേയും എത്തിയിരിക്കുന്ന അശ്വതി വിജയന് ഓസാന സ്കൂളിൻ്റെ എല്ലാ വിജയങ്ങളും പ്രാർത്ഥനാശംസകളും നേരുന്നു.